ഹായ്, ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് പുതിയൊരു ഫാമിലിയാണ്. ഫെബേസിയ എന്ന് പറഞ്ഞ ഫാമിലിയും ഒപ്പം തന്നെ നമ്മൾ സോളനേസിയ എന്ന ഫാമിലി നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിലാരൊക്കെ വരുന്നു, അതിലെങ്ങനെയൊക്കെയാണ് അതിൻ്റെ രീതികൾ എന്നൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ലില്ലേസിയ എന്ന് പറയുന്ന ഫാമിലിനെ കുറിച്ച് പഠിക്കും. ഒപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിട്ടുപോയൊരു ടോപ്പിക്കാണ്. കഴിഞ്ഞ ക്ലാസ്സിലല്ല, ചാപ്റ്ററിന്റെ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഒരു പോർഷൻ നമ്മൾ എടുത്തിട്ടില്ല. റീജിയൻസ് ഓഫ് റൂട്ട് ആണ് ആ രണ്ട് ഭാഗങ്ങൾ നമ്മൾ എന്ത് കവർ ചെയ്യും. അപ്പൊ നമ്മളിന്ന് കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് ലില്ലിയേസി എന്ന് പറയുന്ന ഫാമിലിയും കവർ ചെയ്യുന്നുണ്ട്, ഒപ്പം തന്നെ റീജിയൻസ് ഓഫ് റൂട്ടും കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോ ലില്ലിയേസി എന്ന് പറയുമ്പോൾ അവര് പെരിനിയൽ ഹെർബ്സ് ആണ്. പെരിനിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷത്തിലും കൂടുതൽ ജീവിക്കുന്ന പ്ലാന്റ്സ് ആണ്. പിന്നെ അവരെ പ്രത്യേകത എന്ന് പറയുന്നത് ലില്ലിയേസി ആണല്ലേ, ലില്ലി ഫാമിലി എന്ന് പറയാം. നമ്മളെ സോളനേസിയെ പൊട്ടാറ്റോ ഫോ ഫാമിലി എന്ന് പറഞ്ഞ പോലെ ഇത് ലില്ലി ഫാമിലിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പൈഡർ ലില്ലി പോലത്തെ പെൻഡനസ് എന്ന പോലത്തെ അതുപോലത്തെ പ്ലാന്റ്സും പെൻഡനസ് എന്ന പോലത്തെ പ്ലാന്റ്സും അതുപോലെ തന്നെ നമ്മുടെ ലില്ലി ലില്ലി വെറൈറ്റിയിൽപ്പെട്ട ഒരുപാട് പ്ലാന്റ്സ് വരുന്ന ഗ്രൂപ്പാണ് ഈ ഫാമിലി. നമ്മളെ പിന്നെ ചെകുത്താൻ പൂവ് എന്ന് പറയപ്പെടുന്ന മാൻഡോനി ചെകുത്താൻ പൂവ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അതിനെ ഗ്ലോറിയോസോ എന്നൊക്കെ പറയും. അങ്ങനത്തെ പ്ലാന്റ്സ് വരുന്ന വെറൈറ്റിയാണ്. അതുപോലെ തന്നെ കിഴങ്ങുണ്ടായിരിക്കും ഈ ലില്ലി. ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ലില്ലി ഇപ്പൊ ചെകുത്താൻ പൂവ് അതുപോലെ തന്നെയൊക്കെ കിഴങ്ങുണ്ടായിരിക്കും. ആ കിഴങ്ങ് ഒരുപാട് യൂസ് ഒക്കെ നമുക്ക് എക്കണോമിക് ഇമ്പോർട്ടൻസിൽ പഠിക്കാം. മാൻതോനിക്കും ചെകുത്ത മാൻതോനിക്കും താന്തോനിക്കും മരുന്നില്ല എന്നൊക്കെ പറയുന്ന പഴഞ്ചൊല്ല് അതൊക്കെ ഇതിൽ പെടുന്ന ആളാണ്ടോ. മാൻതോനി എന്ന് പറയുന്ന ഗ്ലോറിയോസ എന്ന് പറയുന്ന ഗ്രൂപ്പിലത്തെ വെറൈറ്റികളൊക്കെ അപ്പൊ നോക്കാം. അപ്പോ നമ്മൾ പഠിക്കാൻ പോകുന്നത് ലില്ലിയേസി ആണ്. ലില്ലിയേസിയ ഫാമിലി ലില്ലിയേസി ഫാമിലിയിൽ വരുന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. എന്തായിരിക്കും? പെരിനിയൽ ഹെർബ്സ് ആയിരിക്കും. പെരിനിയൽ ഹെർബ്സ് എന്ന് പറഞ്ഞാൽ എന്താ, രണ്ടിൽ കൂടുതൽ വർഷങ്ങളും ജീവിക്കുന്ന പ്ലാന്റ്സ് ആയിരിക്കും. അതുപോലെ തന്നെ അവർക്ക് എന്താണ് റൈസോംസ്. റൈസോംസ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, സ്റ്റെം മോഡിഫിക്കേഷൻ ആയിരുന്നു അല്ലെ. കോംസ് എന്തായിരുന്നു, സ്റ്റെം മോഡിഫിക്കേഷൻ. അങ്ങനത്തെ ഒക്കെ പ്രസൻസ് ആയിട്ടുള്ള റൈസോംസും കോംസും ഒക്കെ പ്രസന്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ആരെന്ന് പറയുന്നത്, ഇവരെന്ന് പറയുന്നത്, ഈ ടീംസ് എന്ന് പറയുന്നത്. അപ്പൊ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തായിരുന്നു, റൈസോംസ്. റൈസോംസ് ഒപ്പം തന്നെ കോംസ്. റൈസോംസും കോംസും പോലത്തെ വെറൈറ്റികൾ പ്രസന്റ് ആയിട്ടുള്ള ആൾക്കാരാണ് ആരെന്ന് പറയുന്നത്, ഇവരുടെ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇവരുടെ വെജിറ്റേറ്റീവ് ക്യാരക്ടേഴ്സ് എന്നുണ്ടായി പറയാം. അടുത്തായിട്ട് ലീവ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോ ലീവ്സ് അതിന് മുന്നേ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാല്, ഇവര് മോണോകോട്ടിന്റെ വെറൈറ്റിയാണ്. അതായത് ലില്ലിയേസിയ ഫാമിലിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവരും ആരായിരിക്കും, മോണോകോട്ടായിരിക്കും. മോണോകോട്ട്സ് മാത്രമാണ് ലില്ലിയേസിയ എന്ന് പറയുന്ന ഫാമിലി ഉൾപ്പെട്ടിട്ടുള്ളൂ. അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു കാര്യം വ്യക്തമായി മനസ്സിലാൻ പറ്റും, ലീവ്സ് ലില്ലിയേസിയത്തെ മോണോകോട്ട് ലീവ്സിന്റെ പ്രത്യേകത എന്താ. മോണോകോട്ട് ലീവ്സിന്റെ പ്രത്യേകതയാണ് പാരലൽ വിനേഷൻ. പാരലൽ വിനേഷൻ എന്താണ് ഈ പാരലൽ വിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ലീഫ് നമ്മൾ ഇങ്ങനെ കൺസിഡർ ചെയ്ത് നോക്കുകയാണെങ്കിൽ, ഒരു ലീഫ് ഇങ്ങനെ കൺസിഡർ ചെയ്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും, അതിന്റെ വെയിൻസും വെയിൻലെറ്റ്സ് ഒക്കെ എങ്ങനെയായിരിക്കും അറേഞ്ച് ചെയ്തിരിക്കുക, ഇങ്ങനെയായിരിക്കും അതിന്റെ അറേഞ്ച്മെന്റ് ഉണ്ടായിരിക്കാം അല്ലെ. ഇതാണ് എന്ന് പറയുന്നത് പാരലൽ വിനേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ വേറെ വിനേഷൻ ഉണ്ട് ഡൈക്കോട്ട് പ്ലാന്റ്സിൽ, അത് റെറ്റിക്കുലേറ്റ് വിനേഷൻ. അതെങ്ങനെ വരാം, അതിൽ ഇങ്ങനെയായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അതിലെങ്ങനെയാണ്, നമ്മുടെ ആൽമരത്തിലും മാവിലും പ്ലാവിലും കാണുന്ന പോലെ ഇങ്ങനെ കുറെ ബ്രാഞ്ചസ് ഒക്കെ കാണാൻ പറ്റും. അതാണ് എന്ത് പറയുന്നത്, റെറ്റിക്കുലേറ്റ് വിനേഷൻ. അപ്പൊ പാരലൽ വിനേഷൻ കാണുന്ന ആളുകളാണ് ഇതിൽ കാണുന്നത്, നമ്മുടെ ഫാമിലി ലില്ലിയേസിയയില് കാണുന്നത്. എന്ത് കാരണം, മോണോകോട്ട് പ്ലാന്റ്സ് കാണുന്ന വെറൈറ്റി. മോണോകോട്ട് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ വെറൈറ്റി മനസ്സിലാക്കാം കേട്ടോ. ഒപ്പം തന്നെ നമുക്കറിയാം ഇവര് ലീനിയർ ആയിരിക്കും, ലീനിയർ. ഒപ്പം തന്നെ ഇവർക്ക് ലീഫ് ബേസ് മോഡിഫൈഡ് ടു ഷീത്ത്, നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ലീഫ് ബേസ് മോഡിഫൈഡ് ടു ഷീത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ പന, ഇതൊന്നും ഈ ടീംസിൽ പനയൊന്നും ഇതിൽ പെടില്ല കേട്ടോ. അതൊക്കെ വ്യത്യാസമുണ്ട്. പന, പാള, അതൊക്കെ എന്താ, വാഴ. അതിൻ്റെ ഒക്കെ വലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ലീഫ് ബേസ് ഒന്നും എങ്ങനെ കിട്ടും, ഒരു ചീന്തി വരും അല്ലേ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊക്കെ എന്താണ്, മോഡിഫിക്കേഷൻ ആണെന്ന് പറഞ്ഞത്. സാധാരണ ചെടികളുടെ ഇലയൊക്കെ നമുക്ക് ഇങ്ങനെ ഒടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ പക്ഷെ നമ്മുടെ വാഴയിലൊക്കെയോ ഇല ഇങ്ങനെ ചീന്തി അല്ലേ വരിക. പാള, നമ്മുടെ അടയ്ക്കാ മരത്തിന്റെ കൗങ്ങിന്റെ എങ്ങനെയാ, പാളയോട് കൂടില്ല വരിക. പനേര, പാളയോട് കൂടില്ല വരിക. അത് എന്താണ് പ്രത്യേകത വെച്ചാൽ, പാള എന്ന് പറയുന്നത് ലീഫ് ബേസിൽ
ബേസിന്റെ എന്താണ് ലീൻ ബേസിന്റെ ഒരു മോഡിഫിക്കേഷൻ ആണ് ഈ പാറ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് മോണോകോട്ട്സിന്റെ പ്രത്യേകതയാണ്. അപ്പൊ ലീഫിലെ ഇടണം. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആൾട്ടർനേറ്റ് ഫില്ലോടാക്സി ആണ് കേട്ടോ. ഇവർക്ക് വരുന്നത് ആൾട്ടർനേറ്റ് ഫില്ലോടാക്സി ആണ്. ഫിലോടാക്സി എന്ന് പറഞ്ഞാൽ അറേഞ്ച്മെന്റ് ഓഫ് ലീവ്സിന്റെ സ്റ്റെം. ഒരു സ്റ്റെമ്മുമ്പോ ലീഫ് എങ്ങനെ അറേഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് ഫിലോടാക്സി എന്ന വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ ആൾട്ടർനേറ്റ് ഫിലോടാക്സി എന്ന് പറഞ്ഞ സംഭവം ആൾട്ടർനേറ്റ് ഫിലോടാക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഇങ്ങനെ ഇവിടെ ഒരു ലീഫ് ഇങ്ങനെ വരികയാണെങ്കിൽ അടുത്ത ലീഫ് ഇവിടെയായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അടുത്ത ലീഫ് എവിടെയായിരിക്കും വരാം? അടുത്ത ലീഫ് ഇവിടെയായിരിക്കും വരാം. ഇങ്ങനെ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞ പേര് എന്താണ്? ആൾട്ടർനേറ്റ് ഫിലോടാക്സി. ഒരു ലീഫ് ഇവിടെ, ഒരു ലീഫ് ഇവിടെ, ഒരു ലീഫ് ഇവിടെ. അതാണ് എന്ത്? ആൾട്ടർനേറ്റ് ഫിലോടാക്സി. അപ്പൊ നമ്മൾ ആലോചിക്കാം, ലില്ലിയേസിന്ന് ആലോചിക്കാം. അപ്പൊ അല്ലെങ്കിൽ ലില്ലി ഫാമിലി ആണ്. ഇതിന് പറഞ്ഞ വേറെ പേരെന്താണ്? ലില്ലി. ലില്ലി ഫാമിലി എന്ന് ഇതിനെ പറയുന്നുണ്ട്. അപ്പൊ തന്നെ മോണോകോട്ട് പ്ലാന്റ്സിന്റെ പ്രത്യേകതയാണെന്ന് പറയുന്നത് മോണോകോട്ട്സിന്റെ എല്ലാ ക്യാരക്ടേഴ്സും ഇതിന് വരും. റൂട്ടിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്ത് പറയാം? ഫൈബ്രസ് റൂട്ട് എന്ന് പറയാം. ലീഫിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പാരലൽ വേജ്. ഇതൊക്കെ നമുക്ക് മുന്നറിയാവുന്ന കാര്യങ്ങളാണ്. മോണോകോട്ട് പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് അതിൻ്റെതായ പെക്യൂലിയർ ആയിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ഉണ്ട്. ആ ക്യാരക്ടേഴ്സ് ഒക്കെ വരുന്ന ഗ്രൂപ്പാണ് എന്തെന്ന് പറയുന്നത്? ലില്ലിയേസി എന്ന് പറഞ്ഞ ഗ്രൂപ്പ്. അപ്പൊ നമ്മൾ അതിന്റെ ഹാബിറ്റ് അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് ക്യാരക്ടേഴ്സ് കുറച്ച് നോക്കി. അതെന്താണ്? അത് പെരിനിയൽ ഹെർബ്സ് ആണ്. രണ്ടിൽ കൂടുതൽ വർഷങ്ങൾ ജീവിക്കുന്ന ആളുകളാണ്. അവർക്ക് എന്ത് പ്രശ്നമാണ്? റൈസോംസും കോംസും അങ്ങനത്തെ വെറൈറ്റീസ് കാണുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അപ്പൊ നമ്മൾ ലീഫിനെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഫ്ലോറൽ ക്യാരക്ടേഴ്സ് ആണ് കേട്ടോ. ഫ്ലോറൽ ക്യാരക്ടേഴ്സ് നമുക്ക് പ്രധാനമായിട്ട് നോക്കാനുള്ളത് എന്താണ്? ഫ്ലോറൽ ക്യാരക്ടേഴ്സ്. അപ്പൊ നമ്മൾ ആ ഓർഡറിൽ തന്നെ ഫ്ലോറൽ ക്യാരക്ടേഴ്സ് എഴുതണം. നമ്മൾ ജസ്റ്റ് അത് ഇൻട്രൊഡ്യൂസ് ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. ഇനിയാണ് ഫ്ലോറൽ ക്യാരക്ടേഴ്സ്. ഫ്ലോറൽ ക്യാരക്ടേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? ഇവിടെ അതിന്റെ നോർമൽ ക്യാരക്ടേഴ്സ് എഴുതും, ഇവിടെ അതിന്റെ ഫ്ലോറൽ ഫോർമുല വരയ്ക്കും, അല്ല ഫ്ലോറൽ ഡയഗ്രാം വരയ്ക്കും, ഇവിടെ അതിന്റെ ഫ്ലോറൽ ഫോർമുല എഴുതും. നമുക്ക് അതുപോലെ തന്നെ ഇവിടെ ചെയ്യാം കേട്ടോ. ഏറ്റവും ആദ്യം എന്ത് എഴുതാം? ഇൻഫ്ലോറസൻസ്. ഇൻഫ്ലോറസൻസ് എഴുതാം. പിന്നെ ഫ്ലവർ എങ്ങനെയാണ്? പിന്നെ എങ്ങനെ എഴുതാം? കാലിക്സ്, കാലിക്സ്, കൊറോള, ആൻഡ്രീഷ്യം, ഗൈനീഷ്യം. പിന്നെ അതിന്റെ ഫ്രൂട്ടിനെ കുറിച്ച് നമുക്ക് എഴുതുന്നുണ്ട് അല്ലേ. ആ ഫ്രൂട്ടിനെ കുറിച്ച് എഴുതാനുണ്ട്. ഫ്രൂട്ട്, ഫ്രൂട്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇവിടെ മനസ്സിലാക്കാനുള്ളത്. ഇതിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇത് സോളിറ്ററി അല്ലെങ്കിൽ ഇൻഫ്ലോറസൻസ് എന്ന് പറഞ്ഞാൽ എന്താ? പൂങ്കുല. ഈ ഒരു പ്ലാന്റിന്റെ പൂങ്കുല എന്ന് പറയുന്നത് ഒന്നില്ലെങ്കിൽ സോളിറ്ററി ആയിരിക്കും അല്ലെങ്കിൽ സൈമോസ് ഇൻഫ്ലോറസൻസ് ആയിരിക്കും കേട്ടോ. സോളിറ്ററി എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. സോളിറ്ററി ആയിരിക്കും അല്ലെങ്കിൽ എന്തായിരിക്കും? സൈമോസ് ആയിരിക്കും. സൈമോസില് അമ്പൽ എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. അമ്പൽ, സോറി, അമൽ എന്നാണ് എഴുതിയത്. അമ്പൽ, അമ്പൽ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് വരിക. നമുക്ക് ഇൻഫ്ലുവറസൻസിൽ ഒരുപാട് വെറൈറ്റികൾ, നമുക്ക് അതിലേക്ക് അധികം കടന്നിട്ടില്ല. നമുക്ക് ടെക്സ്റ്റൽ ബേസിൽ കുറച്ചധികം ഇന്നറിലേക്ക് പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഫ്ലുവറസൻസിൽ തന്നെ സൈമോസിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്, റെസിമോസിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ടെക്സ്റ്റിൽ എടുത്ത് പറഞ്ഞിരിക്കുന്ന വെറൈറ്റി ആയത് നമുക്ക് സംസാരിക്കാം. അമ്പൽ വെറൈറ്റിനെ കുറിച്ച് സംസാരിക്കാം കേട്ടോ. അപ്പൊ എന്താണ് സോളിറ്ററി ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഫ്ലവർ മാത്രം. പൂങ്കുല എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് അവിടെ ഉണ്ടാവില്ല. ഒരൊറ്റ ഫ്ലവർ മാത്രം നിന്നതിന് പറയും സോളിറ്ററി ഫ്ലവർ എന്ന് പറയും. സൈമോസ് ഇൻഫ്ലോറസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം. എന്തായാലും സൈമോസരമുല്ല അങ്ങനത്തെ നമ്മൾ ആലോചിക്കേണ്ടത്. ഇതാണ് അതിന്റെ ഒരു ബ്രാഞ്ച് എങ്കിൽ അതിൽ നിന്ന് എന്ത് വരും? ഒരു പെടങ്കൽ വരും. പെടങ്കിൽ നിന്നാണ് പൂങ്കുലയുടെ സെന്ററിൽ വന്ന വരുന്ന പെടങ്കൽ. എന്തായിരിക്കും? ഒരു ഫ്ലവറിൽ അവസാനിക്കും, ഒരു ഫ്ലവറിൽ അവസാനിക്കും. ഓൾഡർ ഫ്ലവറിലായി, ഓൾഡർ ഫ്ലവർ ടിപ്പിൽ കാണും. യങ്ങർ ഫ്ലവേഴ്സ് എവിടെ കാണും? ഈ ബേസിൽ കാണും. എങ്ങനെന്ന് പറയാം? നമ്മള് ബേസിക് പെറ്റൽ സസെക്ഷൻ എന്ന് പറയും. സോറി, ബേസിക് പെറ്റൽ അറേഞ്ച്മെന്റ് കേട്ടോ. ബേസിക് പെറ്റൽ അറേഞ്ച്മെന്റ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മള് സൈമോസ് ഇൻഫ്ലുവറസൻസിൽ പറയാനുള്ളത്. നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് ഇതിന്റെ വെർഷൻ എടുക്കുന്നുണ്ട്. മുന്നത്തെ വീഡിയോസിൽ ഉണ്ട്, അത് കാണാം. നമ്മൾ ജസ്റ്റ് ഫാമിലീസിൽ പേരുകൾ പറഞ്ഞു പോകേണ്ട ആവശ്യമുള്ളൂ. കാരണം നമ്മൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ടൈം വേസ്റ്റിംഗ് ആയിരിക്കും. എന്നാലും ആരെങ്കിലും ഇത് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ വേണ്ടി ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. സൈമോസ് ഇൻഫ്ലുവറസൻസ് ആണ് കാണുന്നത്. ഓൾഡർ ഫ്ലവർ എവിടെ കാണും? ടിപ്പിൽ കാണും. യങ്ങർ ഫ്ലവേഴ്സ് അവിടെ എവിടെ കാണും? ബേസൽ റീജിയനിൽ കാണും. ഇതിനെ വിളിക്കുന്ന പേരാണ്, ഇതിനെ പറഞ്ഞ പേരെന്താണ്? പെടങ്കൾ എന്നാണ് പറയാം. പെടങ്കൾ എന്ന് വിളിക്കും. ഈ അറേഞ്ച്മെന്റ് പണക്കിൽ പേരെന്താണ്? ബേസിക് പെറ്റൽ അറേഞ്ച്മെന്റ് എന്ന് വിളിക്കും. അമ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു വേറെ സ്പെഷ്യൽ ടൈപ്പ് ഓഫ് അറേഞ്ച്മെന്റ് ആണ് കേട്ടോ. അമ്പലിന്റെ അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെയായിരിക്കും അതിന്റെ അറേഞ്ച്മെന്റ് ഉണ്ടായിരിക്കാം.
ഇങ്ങനെ ആയിരിക്കും ഇതിന്റെ പൂക്കളുടെ അറേഞ്ച്മെന്റ് ഉണ്ടായിരിക്കുക. ലില്ലി ഫാമിലിയിൽ സാധാരണ മൂന്ന് ടൈപ്പ് ഉണ്ട്. ചിലപ്പോ ഒരു ഒറ്റ പൂവ് മാത്രമേ നിൽക്കൂ, ചിലപ്പോ ഇങ്ങനെ വെറൈറ്റി നിൽക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോ എങ്ങനെയായിരിക്കും, സൈമോസിന്റെ സാധാരണ എല്ലാ വെറൈറ്റി ആയിരിക്കും കേട്ടോ. അപ്പൊ സൈമോസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കരുത് സൈമോസിൽ ആ ഒരു വെറൈറ്റി ഉള്ളൂ എന്ന്, ഒരുപാട് വെറൈറ്റികൾ ഉണ്ട് കേട്ടോ, മനസ്സിലാക്കാം. അപ്പൊ നമ്മൾ എന്ത് കഴിഞ്ഞു, അതിനെ കുറിച്ച് സംസാരിച്ചു. ഈ ഫ്ലവർ, ഫ്ലവർ നോർമലി എന്തായിരിക്കും, ഫ്ലവർ ബൈസെക്ഷൻ ആണ്, ആക്ടിനോമോർഫിക് ആണ്. ബൈസെക്ഷൻ ആണ് ആക്ടിനോമോർഫിക്. ബൈസെക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഫ്ലവറില് ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ സെക്സ് ഓർഗൻസ് പ്രസന്റ് ആയിരിക്കും. ഒരിക്കലും ബൈസെക്ഷലും മോണീഷ്യസും തെറ്റിക്കരുത്. ബൈസെക്ഷൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്ലവറിൽ ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ സെക്സ് ഓർഗൻസ് പ്രസന്റ് ആയിരിക്കും. മോണീഷ്യസ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റില്, ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ സെക്സ് ഓർഗൻസ്. ഒരു ചെടിയിൽ, നമ്മുടെ പപ്പായ പോലെ, പപ്പായ എങ്ങനെയാണ്, പപ്പായ നമ്മൾ എന്താ ഡൈഷ്യസ് എന്ന് പറയുന്നത്, കാരണം ഒരു പ്ലാന്റില് ഒരു സെക്സ് ഓർഗൻ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ അപ്പൊ ഒരു പ്ലാന്റില് മെയിലും ഫീമെയിലും കാണാൻ നമ്മൾ അതിനെന്ത് വിളിക്കും, മോണീഷ്യസ് എന്ന് വിളിക്കും. ഒരു ഫ്ലവറിൽ ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ സെക്സ് ഓർഗൻ കാണാൻ നമ്മൾ അതിനെ എന്ത് വിളിക്കും, ബൈസെക്ഷൻ എന്ന് വിളിക്കും. മെയിലിന് നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്താം, ഫീമെയിൽ ഇങ്ങനെ അടയാളപ്പെടുത്താം. ബൈസെക്ഷൻ ഇങ്ങനെ അടയാളപ്പെടുത്താം, ബൈസെക്ഷൻ നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്തും, ഇങ്ങനെ അടയാളപ്പെടുത്തും. അപ്പൊ ഇതാണ് ബൈസെക്ഷൻ എന്ന് പറയുന്നത്. അടുത്താണ് ആക്ടിനോമോർഫിക്, അതാണ് സിമെട്രി ആണ്. നമുക്ക് രണ്ട് ടൈപ്പ് സിമെട്രി ഉണ്ടായിരുന്നു, ഒരെണ്ണം ആക്ടിനോമോർഫിക് ആയിരുന്നു, ഒരെണ്ണം എന്തായിരുന്നു, സൈഗോമോർഫിക് ആയിരുന്നു. ആക്ടിനോമോർഫിക് എന്ന് പറഞ്ഞാൽ എന്താ, ആക്ടിനോമോർഫിക് നമ്മൾ ഇങ്ങനെ അടയാളപ്പെടുത്താക്ടിനോമോർഫിക് എന്ന് പറയാ, റേഡിയൽ സിമെട്രി. റേഡിയൽ സിമെട്രി എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു പ്ലാന്റ്, ആ ഒരു ഫ്ലവറിനെ എങ്ങനെ മുറിച്ച് കഴിഞ്ഞു കഴിഞ്ഞാലും രണ്ട് ഈക്വൽ ഹാഫ് ആക്കാൻ പറ്റും. എങ്ങനെ മുറിച്ച് കഴിഞ്ഞു കഴിഞ്ഞാലും, ഏത് പ്ലെയിനിലൂടെ മുറിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് ഈക്വൽ ഹാഫ് ആക്കാൻ പറ്റും. നോക്കിയേ, ഇങ്ങനെ വട്ടത്തിലുള്ള ഫ്ലവർ ആണെങ്കിൽ ഇങ്ങനെ മുറിച്ച് രണ്ട് ഈക്വൽ ഹാഫ് ആയില്ലേ, ഇങ്ങനെ മുറിച്ചാലായില്ലേ, ഇങ്ങനെ മുറിച്ചാലായില്ലേ. പക്ഷെ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കാം, ഇങ്ങനെ മുറിച്ചായിട്ടുണ്ടോ, ശരിക്കും ആയിട്ടില്ല. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെ മുറിച്ചപ്പോ ആയി, ഇങ്ങനെ മുറിച്ചപ്പോ എന്തുകൊണ്ട് ഈക്വൽ ഹാഫ് ആവാഞ്ഞേ, കാരണം സെന്റർ ഇവിടെ വരുന്നേ, ഇവിടെ സെന്ററിലെ വരുന്നേ, സെന്ററിലൂടെ പാസ് ചെയ്യണം. അതായത് ഫ്ലവർ ക്യാൻ ബി ഡിവൈഡഡ് ഇൻ ടു ഈക്വൽ ഹാഫ് ത്രൂ എനി പ്ലെയിൻ. ഏത് പ്ലെയിനിലൂടെ മുറിച്ചു കഴിഞ്ഞാലും ആ ഫ്ലവറിനെ രണ്ട് ഈക്വൽ ഹാഫ്, രണ്ട് ഈക്വൽ പകുതി ആക്കാൻ പറ്റും. പക്ഷെ ഒരൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, അത് ഏതിലൂടെ പാസ് ചെയ്യണം, ആ ഒരു പ്ലെയിൻ സെന്ററിലൂടെ പാസ് ചെയ്യണം. സെന്ററിലൂടെ പാസ് ചെയ്താൽ മാത്രമാണ്, അല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് രണ്ട് ഈക്വൽ ഹാഫ് ആക്കാൻ പറ്റൂ, ഇല്ല, സെന്ററിലൂടെ പാസ് ചെയ്യണം. അത് നമ്മളെ പറഞ്ഞ പേരാണ് ഇതെന്ന് പറയുന്നത്, ആക്ടിനോമോർഫിക്. കേട്ടോ, അപ്പൊ അത് കഴിഞ്ഞു. അടുത്താണ് കാലിക്സ്. കാലിക്സിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതിൽ സംസാരിക്കാനുള്ളത്, കാലിക്സ് ഉണ്ട്, കൊറോള ഉണ്ട് അല്ലെ, അതിൽ വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. കാലിക്സും കൊറോളയും കൂടി ഒരുമിച്ച് ഇതിൽ, കാലിക്സും കൊറോളയും ഇതിലിങ്ങനെ സെപ്പറേറ്റ് കാണപ്പെടില്ല, പകരം രണ്ടും കൂടി ഒരുമിച്ച് പെരിയാണ്ട് അല്ലെങ്കിൽ ടെപ്പൽ പെരിയാണ്ട്, അത് ഇതിന്റെ പ്രത്യേകതയാണ്. പെരിയാണ്ട് എന്ന് പറയുന്നത് ലില്ലിയേസി എന്ന് പറയുന്ന ഫാമിലിയിൽ ഏറ്റവും സ്പെസിഫിക് ആയിട്ടുള്ള സ്പെഷ്യലൈസ്ഡ് ക്യാരക്ടർ ആണ് എന്ന് പറയുന്നത് പെരിയാന്ത് എന്ന് പറയുന്നത്. പെരിയാന്തിന്റെ വേറെ വീടുണ്ട ടെപ്പൽ. പെരിയാന്ത് അല്ലെങ്കിൽ ടെപ്പൽ എന്ന് വെച്ചാൽ എന്താ, കാലിക്സും കൊറോളയും എന്ന് വെച്ചാൽ സെപ്പലും പെറ്റലും എതളും അടിയിലത്തെ പച്ച സാധനവും, എതളും പച്ച സാധനവും കൂടി ഒരുമിച്ച് ഫ്യൂസ്ഡ് ആയിരിക്കും. ശരിക്കും ഫ്യൂസ് അല്ല, വേറെ വേളാണ്, നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഫ്യൂസ്ഡ് എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ അത് ഫ്യൂസ്ഡ് ആവണതല്ല, വേറെ വേള് തന്നെ അവിടെ വരുന്നതാണോ മനസ്സിലാക്കാം. അപ്പോ കാലിക്സ് എന്ന് പറഞ്ഞ സ്ട്രക്ചറും കൊറോള എന്ന് പറഞ്ഞ സ്ട്രക്ചറും ആർക്കില്ല, ഇവർക്ക് പ്രസന്റ് അല്ല. ഇത് ടെപ്പല് ആറെണ്ണം ഉണ്ടായിരിക്കും കേട്ടോ, ടെപ്പൽ എത്ര ഉണ്ടായിരിക്കും, ആറ് ടെപ്പൽ ഉണ്ടായിരിക്കും. അത് 3+3 അറേഞ്ച്മെന്റ് ആയിരിക്കും. അതെന്തായിരിക്കും, ഗാമോ ടെപ്പാലസ് ആയിരിക്കും. എന്തായിരിക്കും, ഗാമോ ടെപ്പാലസ് ആയിരിക്കും. അതുപോലെ തന്നെ വാൽവേറ്റ് ഇൻസ്റ്റിവേഷൻ ആണ്. വാൽവേറ്റ് എന്ന് വെച്ചാൽ എന്താ, എന്നുവെച്ചെന്താ, എയ്സ്റ്റിവേഷൻ എത്ര ടൈപ്പ് ഉണ്ട്, ഒരുപാട് ടൈപ്പ് ഉണ്ട് അല്ലേ. വാൽവേറ്റ്, ട്വിസ്റ്റഡ്, ഇംബ്രിഗേറ്റ്, പിന്നെ ക്യുൻക്യാൻഷൽ ഉണ്ട്, എക്സിലറി ഉണ്ട്. എക്സിലറി ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ കഴിഞ്ഞു പോയ നമ്മുടെ ഇതിൻ്റെ ആയിരുന്നു, നമ്മുടെ പി പ്ലാൻ വെറൈറ്റി ഫെബേസിയ ഇമ്പോർട്ടൻസ് ആണ് എക്സിലറി എയ്സ്റ്റിവേഷൻ. സോളനേസിയയിൽ വാൽവേറ്റ് തന്നെ വന്നിരുന്നത്. ഇവിടെ വരുന്ന എന്താണ്, വാൽവേറ്റ് തന്നെയാണ്. വാൽവേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ഇത് എയ്സ്റ്റിവേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, അറേഞ്ച്മെന്റ് ഓഫ് സെപ്പൽസ് ആൻഡ് പെറ്റൽസ് ഇൻ ദ ബഡ് കണ്ടീഷൻ.
ബഡ് ആയിരിക്കുമോ ഒരു മുട്ടായിരിക്കുമോ സെപ്പൽസിന്റെയും പെറ്റൽസിന്റെയും എതളിന്റെയും അടിയിലത്തെ പച്ച സാധനത്തിന്റെയും അറേഞ്ച്മെന്റ് പറഞ്ഞ പേരാണ് എന്തെന്ന് പറയുന്നത് എസ്റ്റിവേഷൻ എന്ന് പറയുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും ഏത് കണ്ടീഷനിലാണ് ബഡ് കണ്ടീഷനിലാണ് അതെങ്ങനെയാ അപ്പൊ വരിക അതെങ്ങനെ വരിക ശരിക്കും ഇങ്ങനെ ഇതാണ് വാലിഡേറ്റ് എസ്റ്റിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പരസ്പരം എന്ത് ചെയ്യില്ല പരസ്പരം ഓവർലാപ്പ് ചെയ്യാതെ ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നതിന്റെ പറഞ്ഞ പേരാണ് എന്തെന്ന് പറയുന്നത് വാലിഡേറ്റ് എസ്റ്റിവേഷൻ. ഇതാണ് എന്ന് പറയുന്നത് വാലിഡ് എസ്റ്റിമേഷൻ. അപ്പൊ ഇതിൽ കാണിക്കുന്നത് കാലിക്സുല കൊറോളയും അപ്പൊ അതിനൊക്കെ എന്താ ഉള്ളത് ടെപ്പലാണ് അല്ലെങ്കിൽ പെരിയാമ്പാണ് അത് 6 ഉണ്ട് 3+3 അറേഞ്ച്മെന്റ് ആണ് വാൽവേറ്റ് എസ്റ്റിമേഷൻ ആണ്. അത് എങ്ങനെയാ വരുന്നത് നമുക്ക് വരയ്ക്കാം ട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് വരച്ചിട്ട് അടുത്തേക്ക് പോവാം. അതെങ്ങനെയാ വരുന്നത് വെച്ചാല് 3+3 ആദ്യം ഇവിടെ 3 ആദ്യം ഇങ്ങനെ വരയ്ക്കണം. മൂന്നെണ്ണം ഒരു വേൾഡിൽ വരും, മനസ്സിലാക്കാട്ടോ എപ്പോഴും ശ്രദ്ധിക്കുക. മൂന്നെണ്ണം ഒരു വേൾഡിൽ വരും, മൂന്നെണ്ണം ഒരു വേൾഡിൽ വരും, ബാക്കി മൂന്നെണ്ണം അടുത്ത വേൾഡിൽ വരും. ഇങ്ങനെ വരയ്ക്കാം അടുത്ത. അതുകൊണ്ടാണ് 3+3 അറേഞ്ച്മെന്റ് എന്ന് പറയാൻ കാരണം. ഓക്കെ, നിങ്ങള് ഈ മൂന്നെണ്ണം ഒരു വേൾഡിൽ വന്നു അല്ലേ, അടുത്ത മൂന്നെണ്ണം നോക്കിയേ ഇതും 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 ഒരു വേൾഡിൽ വന്നു, ഇതും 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 വേറെ വേൾഡിൽ വന്നു അല്ലെ. നമ്മൾ അതിനെ നിന്ന് എങ്ങനെയാ ചെയ്യാ, ഇങ്ങനെ ഇത് ടെപ്പലാണ് എങ്കിലും നമ്മൾ വേറെ പരിപാടി ചെയ്യുന്നുണ്ട് ശ്രദ്ധിച്ചാൽ മതി. ടെപ്പലാണ് ഇപ്പൊ എന്തായി, ഇപ്പൊ ടെപ്പലായി. അപ്പൊ നോക്കിയേ ഇതൊരു വേളാണ്, ഇതൊരു നോക്കണം കുത്തിച്ചോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ കുത്തിടാം കുത്തിട കുത്തിടാം ശരിക്കും പാടില്ലെന്ന് അറിയാൻ വേണ്ടിട്ട്. ഇതൊരു വേളാണ്, ഇതെന്താണ്, ഇത് വേറെ വേളാണ് അല്ലെ, മനസ്സിലായിരിക്കും രണ്ട് വേറെ വേളല്ലേ. അതിനുശേഷം ഇതിൽ പിന്നെ പറഞ്ഞതിന്റെ കാര്യം എന്താ, ഗേമോ ടെപ്പാലസ് ആണ്. ഗേമോ ടെപ്പാലസ് എന്ന് പറഞ്ഞാൽ എന്താ, ഇവര് തമ്മിൽ കണക്ഷൻ ഉണ്ട്, കണക്ഷൻ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വരയ്ക്കണം. മനസ്സിലെന്ന് വിചാരിക്കുന്നു കേട്ടോ, ഇത് 3+3 അറേഞ്ച്മെന്റ് ആണ്. അവരെന്താണ് ഗേമോ ടെപ്പാലസ് ആണ്, ഗേമോ ടെപ്പാലസ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടി എങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു. ഇനി അടുത്ത കാര്യം എന്ന് പറഞ്ഞതിനെ കുറിച്ച് ആൻഡ്രീഷൻ, ആൻഡ്രീഷ എത്രണ്ട്, ആൻഡ്രീഷ്യു നമുക്ക് 6 ഉണ്ട്, ആൻഡ്രീഷ എത്രണ്ട്, ആൻഡ്രീഷ്യം 6 ഉണ്ട്. അവിടെ ഒരു പ്രത്യേകതയുണ്ട്, ആൻഡ്രീഷ എന്ന് പറയുന്നത് എപ്പിപെറ്റാലസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റലിനോട് ചേർന്നിരിക്കുന്ന പോലെ ഇരിക്കുന്നത് 3+3 അറേഞ്ച്മെന്റ് തന്നെയാണ് കേട്ടോ, 3+3 അറേഞ്ച്മെന്റ് ആണ്, മനസ്സിലായോ. എപ്പിപെറ്റാലസ് എന്ന് പറഞ്ഞാൽ ഇവിടെ പെറ്റലില്ല ടെപ്പലാണ്, എപ്പിടെപ്പാലസ് പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, ഇതിനോട് ചേർന്നിരിക്കുന്ന രീതിയിലായിരിക്കും ഉണ്ടായിരിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാലേ സംഭവം ഇത്രയേ ഉള്ളൂ, 3+3 അറേഞ്ച്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണല്ലേ, ഈ മൂന്നെണ്ണത്തിൽ നിന്നും ഓരോന്ന് വരും, ഇനി ഒരെണ്ണം, ഇനി ഒരെണ്ണം, ഒരു 3 അടുത്ത 3 ഇവിടെ നിന്ന് വരും, ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം. ഇതിനാണ് 3+3 അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത് കേട്ടോ, 3+3 അറേഞ്ച്മെന്റ് ആണ്. ഒപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ മുട്ടിക്കാൻ ആവശ്യം ശരിക്കില്ല, ഇങ്ങനെ വെച്ചാ പോരെ, നമ്മൾ ഒന്നിനും മുട്ടിച്ചിട്ടില്ല, എന്തുകൊണ്ടാണ് ഇതിനെ മുട്ടിക്കാൻ കാരണം, എപ്പിപെറ്റാലസ് ആണ്, എപ്പിപെറ്റാലസ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് മുട്ടിച്ചത്. ഓരോ 3 ഈ മൂന്ന് വേളിൽ നിന്നും ഓരോന്ന് വരുന്നു, അതാണ് 3+3 അതാ പുറത്തത്തെ വേളിൽ നിന്ന് വരുന്നു. എപ്പിപെറ്റാലസ് ആണെന്ന് കാണിക്കാൻ വേണ്ടി എന്ത് ചെയ്തു നമ്മള്, ഇതവിടെ മുട്ടിച്ചു കേട്ടാ, അത്രയാണ് എന്ത് ചെയ്തത് ഇവിടെ സംഭവിച്ചത്. അടുത്താണ് നമ്മൾ ഗൈനീഷ്യത്തിനെ കുറിച്ച് നോക്കാം. ഗൈനീഷ് എന്ന് പറഞ്ഞാൽ ട്രൈകാർപ്പിലറി ആണ്, സിംകാർപ്പസ് ആണ്, സുപ്പീരിയർ ഓവറിയാണ്, ട്രൈകാർപ്പിലറി ആണ്, ട്രൈ കാർപ്പിലറി സിംകാർപ്പസ് സുപ്പീരിയർ ഓവറി ട്രൈകാർപ്പിലറി ആണ്, സിംകാർപ്പസ് ആണ്, സുപ്പീരിയർ ഓവറി ആണ്, ഇത്രയും കാര്യം. ഇപ്പൊ ട്രൈ ലോക്കുലാർ ആയിരിക്കും, ലോക്കുലാർ. ട്രൈകാർപ്പിലറി എന്ന വാക്കിന്റെ അർത്ഥം എന്താ, മൂന്ന് കാർപ്പൽ പ്രസന്റ് ആണ് അല്ലെ, ട്രൈ കാർപ്പലറി എന്ന് പറഞ്ഞാൽ മൂന്ന് കാർപ്പൽ. ഈ മൂന്ന് കാർപ്പൽ എങ്ങനെയാ, ഫ്യൂസ്ഡ് ആണ്, അതാണ് സിംഗാർപ്പസ് എന്ന് പറയുന്നത്. ഫ്യൂസ്ഡ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക, നമുക്ക് വരച്ചു നോക്കാം. നമ്മള്
ഡൈനീഷ്യം വരയ്ക്കുകയാണ് ട്രൈകാർപ്പിലറി ആണല്ലോ അപ്പൊ എങ്ങനെ വരയ്ക്കും ഇങ്ങനെയാണ് അല്ലെ ട്രൈകാർപ്പിലറി ആയതുകൊണ്ട് ഇങ്ങനെ വരച്ചു അടുത്ത കാര്യം നോക്കിയേ ട്രൈകാർപ്പിലറി ആണ് അപ്പൊ തന്നെ മൂന്ന് ലോബ് ഉണ്ട് മൂന്ന് ലോക്യൂൾസ് ഉണ്ട് ട്രൈകാർപ്പിലറി ആണ് ഫ്യൂസ്ഡ് ആണ് സിങ്കാർപ്പസ് ആണ് അപ്പൊ തന്നെ ട്രൈലോക്കുലർ ആണ് ട്രൈകാർപ്പിലറി സിങ്കാർപ്പസ് ആണെങ്കിൽ ട്രൈലോക്കുലർ ആയിരിക്കും കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ലോക്യൂൾ അവിടെ പ്രസന്റ് ആണ് കേട്ടോ അതാണ് സംഭവം നമ്മുടെ സാധാരണ നമ്മളെ ഈ ലോക്യൂളൊക്കെ കറക്റ്റിൽ കിട്ടണമെങ്കിൽ നമ്മൾ നാരങ്ങയൊക്കെ നോക്കിയാൽ സെപ്റ്റ് വെച്ച് കറക്റ്റ് തിരിച്ചിട്ട് നമുക്ക് നല്ല അറേഞ്ച്മെന്റ് കാണാൻ പറ്റും കേട്ടോ ഓക്കോ ട്രൈലോക്കുലർ ആണ് അടുത്ത കാര്യം പ്ലാസന്റേഷൻ ആണ് പ്ലാസന്റേഷൻ ആക്സിയൽ പ്ലാസന്റേഷൻ ആണ് കേട്ടോ പ്ലാസന്റേഷൻ എന്താ അറേഞ്ച്മെന്റ് ഓഫ് ഒവ്യൂൾസിന്റെ ഓവറി അല്ലേ ഒരു പ്ലാസന്റെ വെച്ച് ഒവ്യൂൾസിനെ കണക്ട് ചെയ്യണമെന്ന് ഒന്ന് പറഞ്ഞത് പ്ലാസന്റേഷൻ എന്ന് പറയാം ഇതാണ് നമ്മുടെ ഫ്ലോറൽ ഡയഗ്രം എന്ന് പറയുന്നത് സിമ്പിൾ അല്ലേ നോക്കിയേ ഇത്രയും കാലം അറിഞ്ഞാൽ മതി ഇതിലത്തെ ഏറ്റവും പ്രത്യേകത നമ്മൾ ഓരോ ഫാമിലിയിലും ഓരോ പ്രത്യേകതകൾ പറയാറുണ്ട് ഫസ്റ്റ് ഫാമിലി അതിന്റെ 9+1 അറേഞ്ച്മെന്റും വെക്സില്ലറി ഈസ്റ്റിവേഷനായിരുന്നു ഫെബേസി എന്ന് പറയുന്ന ഫാമിലിയുടെ പ്രത്യേകത സോളനേസിയയുടെ പ്രത്യേകത എപ്പി പെറ്റാലസ് അറേഞ്ച്മെന്റ് ആയിരുന്നു അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ടായിരുന്നത് സോളനേസിയയുടെ ഫാമിലിയുടെ പ്രത്യേകത ഇതിന്റെ ഫാമിലി പ്രത്യേകത എന്താ മക്കളെ എപ്പി ടെപ്പാലസ് ആണ് അപ്പൊ ടെപ്പൽസ് ആണ് പ്രസന്റ് ആയിരിക്കുന്നത് ഒപ്പം തന്നെ എന്താ ട്രൈകാർപ്പിലറി ശ്രദ്ധിച്ചോ ഫെബേസിയ മോണോകാർപ്പിലറി ആയിരുന്നു സോളനേസിയ ബൈകാർപ്പിലറി ആണ് ലില്ലിയേസിയ എന്താണ് ട്രൈകാർപ്പിലറി അപ്പൊ അങ്ങനെ ഒരു ഓർഡറിൽ കമ്പയർ ചെയ്ത് പഠിക്കാം മോണോ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഏതൊരു പ്ലാന്റ് ഏതൊരു ഫാമിലി എടുക്കുമ്പോഴും അതിലത്തെ ഒന്നോ രണ്ടോ പൂക്കൾ ഒന്നോ രണ്ടോ പ്ലാന്റ്സ് നിങ്ങൾ മനസ്സിലാക്കാം എക്സാമ്പിൾസ് ഉണ്ട് നമ്മള് ഫെബേസിയിൽ ഏതിനെ ആലോചിക്കുക നമ്മുടെ കണിക്കൊന്നതിനെ ആലോചിക്കുക അതുപോലെ തന്നെ പീ പ്ലാന്റിനെ ആലോചിക്കാം അങ്ങനെ ഓരോ പോലെ മറ്റേതിൽ നമ്മുടെ സോളനേസിയയിൽ പൊട്ടാറ്റോനെ ഒക്കെ ആലോചിക്കാം ഇതിലെന്തിനാ ആലോചിക്കുക അതിൽ നമ്മൾ ഗ്ലോറിയോസ ചെകുത്താൻ പൂവിനെ ആലോചിക്കുക അതുപോലെ അങ്ങനത്തെ ചെകുത്താൻ പൂവിനൊക്കെ ഭയങ്കര ഭംഗിയാണ് എന്നെ കാണാനായിട്ട് ഫ്ലെയിം ലില്ലി എന്നൊക്കെ അതിനെ പറയും ഫ്ലെയിം ലില്ലി അതിന്റെ ഷേപ്പിന് അതായത് മാൻതോണി എന്ന് പറഞ്ഞ ഞാൻ പറഞ്ഞ പൂവ് അതുപോലെ തന്നെ ഒരുപാട് വേറെ ഫ്ലവേഴ്സ് ഉണ്ട് അലോവേറ ഒക്കെ ഇല്ലേ അലോ അലോ എന്ന് പറയുന്ന അലോവേറ നമ്മൾ തേക്കുന്നത് കഴിക്കുന്നതും തലയിൽ പൊട്ടുന്നതും ആയിട്ടുള്ള അലോവേറ അതൊക്കെ ഇതിൽ വിടുന്ന വെറൈറ്റികളാണ് അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക നമുക്ക് ചുറ്റും ഇങ്ങനത്തെ പ്ലൈനി നമ്മൾ പപ്പായയുടെ ഇൻഫ്ലോറസൻസ് നമ്മൾ ചുറ്റും പൂക്കളെ വിരിഞ്ഞു നിൽക്കുമ്പോൾ പൂക്കളെ കുറച്ചുകൂടി ശ്രദ്ധിക്കുക ട്രൈകാർപ്പിലറി ആണോ മോണോകാർപ്പിലറി ആണോ അവർ കാണുന്നത് അല്ലെങ്കിൽ എന്ത് ചെയ്യുക പിന്നെ അവരെ ഫ്ലീഫിന്റെ അറേഞ്ച്മെന്റ് നമ്മൾ അങ്ങനെ നോക്കി കണ്ടു പഠിക്കാൻ പറ്റുന്ന ഒരു ബ്രാഞ്ച് ആണ് നമ്മുടെ ബയോളജി എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മോർഫോളജി കേട്ടോ ശ്രദ്ധിച്ച് മനസ്സിലാക്കാം അപ്പൊ ഇതാണ് അതിന്റെ ഫ്ലോറൽ ഡയഗ്രാം നമുക്ക് എന്ത് ചെയ്യാം ഫ്ലോറൽ ഫോർമുല എഴുതാം ഫ്ലോറൽ ഫോർമുല ആദ്യം എന്താണ് ആദ്യം പുള്ളി എന്താണ് ബൈസെക്ഷൽ ആണ് നമുക്ക് അറിയാം പിന്നെന്താണ് ആക്ടിനോമോർഫിക് ആണെന്ന് അറിയാം പിന്നെ ഒരു കാലിക്സുല പിന്നെ എന്തൂല കൊറോളൂല അതിന് പകരം എന്താണ് പെരിയാന്താണുള്ളത് പെരിയാന്ത് എങ്ങനെയാ 3+3 അറേഞ്ച്മെന്റ് ആണ് ഫ്യൂസ്ഡ് ആണ് ആൻഡ്രീഷ്യം എങ്ങനെയാ വരുന്നത് 3+3 അറേഞ്ച്മെന്റ് ആണ് 3+3 അറേഞ്ച്മെന്റ് ആണ് അല്ലെ അടുത്ത ഗൈനീഷ്യം എന്താണ് ഗൈനീഷിനെ കുറിച്ച് അറിയുമ്പോൾ ട്രൈകാർപ്പിലറി ആണ് മൂന്ന് കാർപ്പൽസ് ഉണ്ട് സിങ്കാർപ്പസ് ആണ് അത് ഫ്യൂസ്ഡ് ആണ് പിന്നെന്താണ് സുപ്പീരിയർ ഓവറാണ് സുപ്പീരിയർ ഓവർ എന്ന് പറഞ്ഞാൽ ഹൈപ്പോഗൈനസ് ആണ് ഹൈപ്പോഗൈനസ് എല്ലാം അടിയിലാണ് ഹൈപ്പോ അതായത് കാലിക്സും കൊറോളയും ആൻഡ്രീഷും ഒക്കെ അടിയിലാണ് ഓവറി മാത്രം മുകളിൽ ഓവറി മാത്രം മുകളിലുള്ള കണ്ടീഷൻ പറഞ്ഞ പേരെന്താണ് സുപ്പീരിയർ ഓവറി എന്ന് പറയും അതാണ് ഇവിടെ അടിയിൽ വരയ്ക്കാൻ കാരണം ഇത്രയേ ഉള്ളൂ കേട്ടോ സിമ്പിൾ ആണ് പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകിച്ച് ഉണ്ട് നമുക്കിവിടെ എന്താണ് നമ്മളിവിടെ എപ്പിടെപ്പാലസ് കണ്ടീഷൻ ആണ് അല്ലെ എന്താ പ്രത്യേകത നമ്മുടെ ആൻഡ്രീഷ്യവും അതുപോലെ തന്നെ എപ്പിഫിലസ് എന്നൊക്കെ പറഞ്ഞ വെറൈറ്റി ആണ് എപ്പിപെറ്റാലസ് എപ്പിടെപ്പാലസ് സോറി മാറിപ്പോയതാണ് എപ്പിടെപ്പാലസ് അല്ലെങ്കിൽ എപ്പിഫിലസ് എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ എപ്പിടെപ്പാലസ് അല്ലെങ്കിൽ എപ്പിഫിലസ് എന്ന പ്രത്യേകത തന്നെ ഇത് രണ്ടും കൂടി ഇങ്ങനെ ഫ്യൂസ്ഡ് ആണ് നമ്മൾ മറ്റോടത്തെ എങ്ങനെയാ വരച്ചേ മറ്റോടത്തെ കൊറോളയും ആൻഡ്രീഷും നമ്മൾ വരച്ചു അത് എപ്പിപെറ്റാലസ് ആയിരുന്നു ഇവിടെ എന്താ പറഞ്ഞേ എപ്പിടെപ്പാലസ് ആയതുകൊണ്ട് എന്ത് ചെയ്തു ഈ പെരിയാന്തിനെയും ആൻഡ്രീഷും നമ്മൾ ഇങ്ങനെ മേലക്കോടെ കണക്ട് ചെയ്തു കേട്ടോ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഫ്ലോറൽ ഫോർമുല വരുന്നത് ഇത്രയും കാര്യം എന്ത് ചെയ്യാം കൃത്യമായിട്ട് മനസ്സിലാക്കാം മനസ്സിലായോ ഇതാണ് നമുക്ക് ലില്ലിയേസിയനെ കുറിച്ച് പഠിക്കാനുള്ളത് ഒരു എക്സാമ്പിൾ ആലോചിക്കാം ഇനി നമുക്ക് ഇതിന്റെ എക്കണോമിക് ഇമ്പോർട്ടൻസും കൂടി നോക്കാനുണ്ട് കേട്ടോ അതും കൂടി പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാമിലി കംപ്ലീറ്റ് ആയി ഇതിന്റെ എക്കണോമിക് ഇമ്പോർട്ടൻസും കുറച്ചുകൂടി നമുക്ക് നോക്കാനുണ്ട് എക്കണോമിക് ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിൽ വരുന്ന കുറച്ച് ചെടികളുടെ പേര് നമുക്ക് ആദ്യം നോക്കാം
മെയിനായിട്ടും ഇത് ഓർണമെന്റൽ പ്ലാന്റ്സ് ആണ്. അപ്പൊ നമ്മൾ ചെകുത്താമ്പൂവിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ട്യൂലിപ്പിൽ വരുന്നുണ്ട്, അലോവേറ വരുന്നത് അവരൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്. അലോവേറ മെഡിസിനൽ യൂസിന് മാത്രമല്ലാതെ വീടുകളിൽ വളർത്തുന്ന ഒരു പൂവാണ്, സോറി ഒരു ചെടിയാണ്. ട്യൂലിപ്സ് ഉണ്ടല്ലേ, ട്യൂലിപ്സ് നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് കൃഷിയുള്ളത്. അതെന്താ ചെയ്യുക, അത് നമ്മൾ ഓർഡറിൽ അങ്ങനത്തെ ഒരു മെഷീൻ വെച്ചിട്ടാണ് അതിൻ്റെ ഒക്കെ അതിന് ഹാർവെസ്റ്റിംഗ് നടക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പ്ലാന്റ്സ് വരുന്ന ഒരു പൂക്കളൊക്കെ വരുന്ന ഭയങ്കര ഓർണമെന്റൽ വെറൈറ്റീസ് വരുന്ന ഒരു ഗ്രൂപ്പാണ് എന്ന് പറയുന്നത് നമ്മുടെ ലില്ലേസിയ എന്ന് പറയുന്ന നമ്മുടെ ഫാമിലി വരുന്നത്. ട്യൂലിപ്സ് വരുന്നുണ്ട് അല്ലേ, ട്യൂലിപ്പ് ഓർണമെന്റൽ ആണ്, ട്യൂലിപ്പ് ഓർണമെന്റൽ. പിന്നെ അലോവേറ, അലോവേറ അലോവേറ എന്നില്ല അലോ, അതിന്റെ വെറൈറ്റികൾ സ്പീഷ്യസ് ആയിട്ട് ഉണ്ടോ, എന്താണ് വെജിറ്റബിൾ ആ വെജിറ്റബിൾ വെറൈറ്റി ഉണ്ട്, മെഡിസിനൽ യൂസ് ആണ്, മെഡിസിനൽ യൂസ് ഒരുപാടുണ്ട്. അതുപോലെ തന്നെ മെഡിസിനലിന്റെ വേറെ ഇമ്പോർട്ടൻസ് അസ്പരാഗസ് ശതവാരി, ശതവാരിക്ക് ഒരുപാട് മെഡിസിനൽ യൂസ് ഉള്ള ഒരു പ്ലാന്റ് ആണ് ശതവാരി കേട്ടോ. മെഡിസിനൽ യൂസിൽ എന്താ അസ്പരാഗസ്, അസ്പരാഗസ് മെഡിസിനൽ യൂസ്. അടുത്ത വരുന്നതാണ് ഗ്ലോറിയോസ, ഗ്ലോറിയോസയിലാണ് നമ്മൾ എന്ന് പറയുന്നത്. അതിന് ഒരുപാട് ഉപയോഗങ്ങൾ, അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അത് മാന്തോണി, മാന്തോണിക്കും താന്തോണിക്കും മരുന്നില്ല എന്ന് പറയും. കാരണം മാന്തോണി എന്ന് പറഞ്ഞൊരു പൂവ് എന്ന് പറയുന്ന ഒരുപാട് ആദിവാസികൾ ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പൂവാണ്. അതിന്റെ കിഴങ്ങിന് കാർസിനോ, അതായത് ആന്റി കാർസിനോജിക് പ്രോപ്പർട്ടി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസറിനെ തടയാനും ക്യാൻസറിനെ മരുന്ന് ഉണ്ടാക്കാനുള്ള ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. ക്യാൻസറിനെ മരുന്ന് ഉണ്ടാക്കാനായിട്ട് ഈ ഗ്ലോറിയോസേറെ പൂ കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെകുത്താൻ പൂ എന്നൊരു പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ അതിന്റെ കളറും ഭയങ്കര ബ്രൈറ്റ്ലി കളർഡാണ്. കാരണം ഇതിനെ ഇംഗ്ലീഷിൽ വിളിക്കുന്ന ഒരു ഫ്ലെയിം ലില്ലി എന്ന് വിളിക്കാം. ഫ്ലെയിം ലില്ലി നമ്മുടെ നമുക്ക് ചുറ്റുള്ള പൂവാട്ടോ ഫ്ലെയിം ലില്ലി എന്ന് വിളിക്കാൻ. കാരണം അതിന് മൂന്ന് കളറുണ്ട്, യെല്ലോ ഓറഞ്ച് റെഡ് അങ്ങനെ ഇങ്ങനെയാണ് വിരിഞ്ഞ് നിൽക്കുക പൂ കേട്ടോ. ചെകുത്താൻ പൂ എന്ന് പറഞ്ഞ പൂവ് ഫ്ലെയിം ലില്ലി എന്ന് വിളിക്കും, മാന്തോണി എന്ന് വിളിക്കും. ഇതിന്റെ മാന്തോണി എന്ന് പറയാൻ വേറെ പേരുണ്ട്. ഇതിന് ഒരു വിഷാംശം ഉണ്ട് ഇതിന്റെ ബോഡിക്ക്, ഇതിന്റെ കിഴങ്ങിലും ഇതിന്റെ ബോഡിയിലും തന്നെ വിഷാംശം ഉണ്ട്. ഇതിന് മെയിനായിട്ട് ഉപയോഗിക്കുക ആദിവാസികൾ ഉപയോഗിച്ച് വന്നിരുന്നത് അതായത് പ്രസവമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അതായത് പ്രസവ സമയത്ത് ഇത് യോനി ഭാഗത്ത് ഇതിന്റെ ആ കിഴങ്ങിന്റെ ഭാഗം വെച്ച് കഴിഞ്ഞ് യോനിക്ക് അകത്ത് കയറ്റില്ല കാരണം വിഷാംശം ഉള്ളത് കൊണ്ട്, പുറത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കുഞ്ഞ് പുറത്തേക്ക് വരാനുള്ള ടെൻഡൻസി കൂടും, പെട്ടെന്ന് അതിന്റെ പോസിബിലിറ്റി കൂടുന്നതാണ് അവരുടെ വിശ്വാസം. അത് സയന്റിഫിക്കലി പ്രൂണല്ല, പക്ഷെ ഇപ്പോഴും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആദിവാസികൾ കുറുവൻ എന്ന് പറയുന്ന ടീംസ് ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെക്കാനിസമാണ് ഈ ഗ്ലോറിയോസര കിഴങ്ങിന്റെ. ഒരുപാട് മെഡിസിനൽ ആയിട്ട് ഇപ്പോൾ ആൾക്കാർ ചോദിച്ചു വരുന്ന സംഭവം ഏകദേശം 1200 രൂപ വരുന്നുണ്ട് ഇതിന്റെ കിഴങ്ങിന്, ഉണങ്ങിയ കിഴങ്ങിന് 1 kg അത്രത്തോളമൊക്കെ വില വരുന്നുണ്ട് ഈ സാധനം. നമ്മുടെ മാർക്കറ്റിൽ ഗ്ലോബൽ മാർക്കറ്റിൽ വില വരുന്നുണ്ട്. അപ്പൊ അതാണ് ഗ്ലോറിയോസ. അപ്പൊ ക്യാമ്പ് അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ഒരു ആളും നമുക്ക് അതിൽ പഠിക്കാനുണ്ട്, കോൾക്കിച്ചി. ഒരു മിനിറ്റ്, ആ കോൾസി, കോൾചിസീൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട്. അതെന്തിനാന്ന് വെച്ചാല് അത് നമ്മുടെ ഇതിൽ നെയ്ക്കട്ട് പ്ലാന്റ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അത് അതിന്റെ അറേഞ്ച്മെന്റ് ആണ്, അതിന്റെ പ്ലാന്റ് അറേഞ്ച്മെന്റ് നെയ്ക്കട്ട് ലേഡി, നെയ്ക്കട്ട് ലേഡി പ്ലാന്റ് എന്നാണ് അതിനെ അറിയപ്പെടുക കേട്ടോ. കോൾകിസീനെ അറിയപ്പെടുന്ന പേരാണ് നെയ്ക്കട്ട് ലേഡി പ്ലാന്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുക. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത ഗൗട്ടില്ല, ഗൗട്ട് ഗൗട്ട് എന്ന് പറഞ്ഞ ഡിസീസ് ഉണ്ട്. ഈ ഗൗട്ട് എന്ന് പറഞ്ഞ ഡിസീസിനുള്ള ഒരു ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കോൾകിസീൻ എന്ന് പറഞ്ഞ പ്ലാന്റ്. അതുപോലെ ഒരുപാട് മെഡിസിനൽ യൂസ്, ഒരുപാട് ഓർണമെന്റൽ വെറൈറ്റീസ്, വെജിറ്റബിൾസ് ഒക്കെ വരുന്ന ഒരു ഗ്രൂപ്പാണ് ലില്ലിയേസി എന്ന് പറഞ്ഞ ഫാമിലി. മെയിൻ ആയിട്ട് ഓർണമെന്റൽസ് ആണ്, പിന്നെ അസ്പരാഗസ്, അതുപോലെ തന്നെ ഗ്ലോറിയോസ, അലോവേറ അതുപോലെ അങ്ങനത്തെ കുറച്ച് മെഡിസിനൽ പ്ലാന്റ്സും ഒക്കെ ഉൾപ്പെടുന്ന നല്ലൊരു ഗ്രൂപ്പാണ് ഈ ലില്ലിയേസി എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്താണ്, അതായത് ടെപ്പൽസ് കാണുന്നുണ്ട്, എപ്പി ടെപ്പാലസ് കണ്ടീഷൻ ആണ്. ഇത് രണ്ടുമാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഐഡന്റിഫൈയിങ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇത് പെരിനിയൽസ് ആണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് മോണോകോഡ്സിൽ മാത്രമേ കാണുള്ളൂ, ഡൈകോഡ്സിൽ കാണില്ല. അതായത് ഇതിലത്തെ എല്ലാ പ്ലാന്റ്സും എന്താണ് മോണോകോഡ്സ് ആണ്, മോണോകോഡ്സ് വെറൈറ്റീസ് മാത്രമേ എന്തിലുള്ളൂ ഇതിലുള്ളൂ. ഇത്രയാണ് നമുക്ക് ഇതിനെ കുറിച്ച് പഠിക്കാനുള്ളത്. നമ്മൾ ഇനി അടുത്തായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടത് റൂട്ടിനെ കുറിച്ച് പഠിക്കാം നമുക്ക്. അതായത് നമ്മൾ അതിൽ പഠിക്കാത്ത കുറച്ച്, നമ്മൾ കഴിഞ്ഞ ഈ ചാപ്റ്റർ തീരുകയാണ്, പക്ഷെ സ്റ്റാർട്ടിൽ നമ്മൾ റൂട്ട് റീജിയൻസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടില്ല. അതും കൊണ്ട് ഡിസ്കസ് ചെയ്യണം, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആവാണ് കേട്ടോ.
നമ്മളപ്പോ റൂട്ടിന്റെ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുക റൂട്ട് ഹെയറിന്റെ സ്ട്രക്ചർ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്കറിയാം ഇതൊരു മണ്ണാണെന്ന് സപ്പോസ് വിചാരിക്കാം. അടിയിലേക്ക് എന്തുണ്ടായിരിക്കും ഇങ്ങനത്തെ ടാപ്പ് റൂട്ട് ഇങ്ങനെ പോകാൻ സപ്പോസ് ആയിരിക്കും. ടാപ്പ് റൂട്ട് ആയാലും ഫൈബ്രസ് ആയാലും കുഴപ്പമൊന്നും ഇല്ല കേട്ടോ. മേലേക്ക് എന്തുണ്ടായിരിക്കും സ്റ്റെം ഇങ്ങനെ പോകുന്നുണ്ടായിരിക്കും. അപ്പൊ നമ്മളെങ്ങനെ നമുക്കറിയാം റൂട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിന് സെക്കൻഡറി റൂട്ട് ഉണ്ടായിരിക്കും, ടെറിഷ്യറി റൂട്ട് ഇങ്ങനെ ഉണ്ടായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഒരു പർട്ടിക്കുലർ റൂട്ട് ഹെയറിന്റെ സ്ട്രക്ചറാണ്. നമ്മൾ ഇതാണ് വലുതാക്കി വരച്ച് നമ്മൾ ഇതിനെ കുറിച്ചാണ് പഠിക്കുന്നത്. നമ്മൾ ഇതിന്റെ അനാട്ടമി ഓൾറെഡി നമ്മൾ പഠിക്കുന്നതാണ് അനാട്ടമി ഓഫ് ഫ്ലവറിംഗ് പ്ലാന്റ്സിൽ. അനാട്ടമിയെ കുറിച്ചല്ല പഠിക്കുന്നത്, ജസ്റ്റ് അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് അനാട്ടമി തന്നെ, എങ്കിലും പെരിഫറി ആയിട്ട് മാത്രം കുറച്ച് മാത്രമേ നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ റൂട്ട് ഹെയർ മനസ്സിലാക്കുക, ഇതൊരു വേറെ ആണെങ്കിൽ ഈ ഒരു റൂട്ട് ഹെയറിനെ കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മളപ്പോ അത്തരത്തിലുള്ള റൂട്ട് ഹെയർ വലുതാക്കി വരയ്ക്കുകയാണെങ്കിൽ ഏകദേശം ഇങ്ങനെയിരിക്കും. ഇതൊരു മെയിൻ റൂട്ടല്ല, സെക്കൻഡറി റൂട്ടല്ല, റൂട്ട് ഹെയർ ആണ് കേട്ടോ. മനസ്സിലാക്കുക, എപ്പോഴും മനസ്സിലാക്കുക, റൂട്ട് ഹെയർ എന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മള് മെയിൻ റൂട്ടിൽ നിന്ന് അടിയിലേക്ക് വന്നിട്ട് ഏറ്റവും ലാസ്റ്റത്തെ റൂട്ട്, ഏറ്റവും തുമ്പത്തുമ്പ് എന്നൊക്കെ പറയില്ലേ, തുമ്പ് പോലത്തെ സംഭവമാണ് നമ്മൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ അങ്ങനെ എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിന്റെ തുമ്പത്ത് ഒരു കവറൊക്കെ ഉണ്ടാവും. ഈ കവറിങ്ങിനെ പറയുന്ന പേരാണ് റൂട്ട് ക്യാപ്പ്. റൂട്ട് ക്യാപ്പ്, റൂട്ട് ക്യാപ്പ് അല്ലെങ്കിൽ കാലിപ്ട്ര, കാലിപ്ട്ര എന്ന് പറയും കേട്ടോ. കാലിപ്ട്ര, കാലിപ്ട്ര, കാലിപ്ര. ഈ കാലിപ്ട്ര ഉണ്ടാകുന്നത് ഇതിന് തൊട്ടടിയിലുള്ള കാലിപ്ട്രോജൻ എന്ന് പറയുന്ന ലെയർ ഓഫ് സെൽസ് ആണ് കാലിപ്ട്ര ആണ്. ഇത് നോൺ ലിവിങ് സെൽസ് ആണ് കാലിപ്ട്രയാണ്. ഇത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിങ്ങൾക്കറിയാം നമ്മളെ വീടിന്റെ മുകളിൽ അടക്കുന്ന ഈ കിളികളുടെ കാഷ്ടത്തിൽ നിന്നൊക്കെ എന്ത് വരാറുണ്ട്, വിത്ത് വരാറുണ്ട്, അത് മുളയ്ക്കാറുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കാതെ സംഭവിക്കും, പയ്യപ്പയ്യ കോൺക്രീറ്റിനൊക്കെ തുളച്ച് അടിയിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്കറിയാം നമ്മുടെ വീട് തൊട്ടപ്പുറത്തെ ആൽമരം മഹാഗണി പോലത്തെ മരങ്ങൾ വെക്കില്ല, എന്താ കാരണം നമ്മുടെ സെഫ്റ്റി ടാങ്ക് മുതലായ ടാങ്കുകളൊക്കെ വരെന്തെയും അതിടയിലേക്ക് കയറാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാം തുളയ്ക്കാനായിട്ട് വേരുകൾക്ക് കഴിവ് കൂടുതലാണ്. അപ്പൊ സാധാരണ ഈ വെള്ളമുള്ളോടത്തേക്ക് എത്താനുള്ള ചാൻസ് വേരുകൾ കൂടുതലാണ്. അപ്പൊ എന്താ പ്രത്യേകത എന്ന് വെച്ചാല് തുളയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ വേരുകളായാലും പാറ നമുക്കറിയാം ബ്രയോഫൈറ്റ്സ് ഒക്കെ വെതർക്കിന് സഹായിക്കുന്ന ആളുകളാണ്, പാറ പൊട്ടിക്കാൻ സഹായിക്കുന്ന ആളുകളാണ് അല്ലെ. അപ്പോ അതിനൊക്കെ പോകുമ്പോൾ ഇവരാണ് ഒരച്ചൊരച്ചൊരച്ച് എല്ലാവിടേക്കും കയറുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഈ റൂട്ടിന് ഒന്നും തട്ടാതിരിക്കാൻ ഹെൽമെറ്റ് വെക്കുന്ന പോലെ ഈ റൂട്ട് ഹെയറിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന ആളാണ് എന്ന് പറയുന്നത് കാലിപ്ട്ര. സാധാരണ എല്ലാ പ്ലാന്റ്സിനും കാലിപ്ട്ര ഒരെണ്ണേ ഉള്ളൂ, വേറൊരു പ്ലാൻ ഉണ്ട് പാൻഡനസ്. പാൻഡനസ്, പാൻഡനസ് പാൻഡനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈഡർ ലില്ലി പോലത്തെ പ്ലാന്റ് ആണ്. ഒരു യെല്ലോയിഷ് ഗ്രീനും ഡാർക്ക് ഗ്രീനും ചേർന്ന ഒരു സ്പൈഡർ പ്ലാന്റ് പോലെ നിൽക്കുന്ന ഒരു പ്ലാന്റാണ് പാൻഡനസ് എന്ന് പറയുന്നത്. ഈ പ്ലാന്റിന് മാത്രം എന്താ പ്രത്യേകത വെച്ചാൽ ഈ പ്ലാന്റിന്റെ സ്റ്റിൽട്ട് റൂട്ട്, സ്റ്റിൽട്ട് റൂട്ട് എന്താ, ഇതാണ് സ്റ്റെമ്മെന്നെങ്കിൽ, ഇതാണ് സ്റ്റെമ്മെങ്കിൽ അതിനൊരു നോഡിൽ നിന്ന് അടിയിട്ട് ഒരുപാട് റൂട്ട് വരും. അതായത് അത് അഡ്വന്റീഷ്യസ് റൂട്ട് ആയിരിക്കും അല്ലെ. അതിന്റെ അഡ്വന്റീഷ്യസ് റൂട്ട് ആയിട്ട് സ്റ്റിൽട്ട് റൂട്ടിന് മാത്രം മൾട്ടിപ്പിൾ കാലിപ്ട്ര പ്രസന്റ് ആണ്. സാധാരണ എല്ലാത്തിനും ഒരു കാലിപ്ട്ര ഉണ്ടാവുള്ളൂ, അതിന് മാത്രം എന്ത് പ്രസന്റ് ആണ്, മൾട്ടിപ്പിൾ കാലിപ്ട്ര പ്രസന്റ് ആണ്. അപ്പൊ എന്താണ് കാലിപ്ട്ര എന്നും ആരാണ് കാലിപ്ട്ര ഉണ്ടാക്കണേന്നും എന്താണ് കാലിപ്ട്രയുടെ ഫങ്ഷൻ എന്ന് പഠിച്ചു. നമുക്ക് ഇനി അടുത്തായി പഠിക്കാനുള്ളത് ഈ കാലിപ്ട്രയുടെ തൊട്ടടുത്ത് നിറച്ച് സെൽസ് ഉണ്ട്. ഈ സെൽസിൽ, ഈ സെൽസ് നമ്മൾ പറഞ്ഞ പേരാണ് മെരിസ്റ്റമാറ്റിക് സെൽസ് എന്ന് പറയും കേട്ടോ. മെരിസ്റ്റമാറ്റിക്, അതായത് ആക്റ്റീവ്ലി ഡിവൈഡിങ് സെൽസ്, ആക്റ്റീവ്ലി ഡിവൈഡിങ് സെൽസ് എന്ന് വെച്ച് കഴിഞ്ഞാല് അവരെ മെയിൻ ഡ്യൂട്ടി ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോവാം. ഭയങ്കര ആക്റ്റീവ്ലി ഡിവൈഡിങ് സെൽസ് ആണ്, സ്മോൾ സെൽസ് ആണ്, ലാർജ് ന്യൂക്ലിയസ് ആണ്, തിക്ക് തിക്ക് പ്രോട്ടോപ്ലാസ് ആണ്. അതുപോലെ തന്നെ സെൽവാളൊക്കെ ഭയങ്കര തിൻ ആയിരിക്കും, വാക്യൂളൊന്നും ഉണ്ടാവില്ല അവർക്ക്, റിസർവ് ഫുഡ് മെറ്റീരിയൽസ് ഒക്കെ ആബ്സെന്റ് ആയിരിക്കും. ഞാൻ ചോദിക്കണം മക്കളെ, എങ്ങനെ ഈ വാക്യൂള് ഫോം ചെയ്യണേ? ഇതാണ് ഒരു സെല്ലെങ്കില്, കുഞ്ഞു സെല്ലെങ്കില് സെൻട്രൽ ന്യൂക്ലിയസ് ഒക്കെ ഉണ്ടായിരിക്കും. ആദ്യമായി ഫോം ചെയ്യുന്ന ഈ മെരിസ്റ്റമാറ്റിക് സെൽസിന് ന്യൂക്ലിയസ്, അതായത് റിസർവ് ഫുഡ് മെറ്റീരിയൽസ് ഇല്ല. ഉദാഹരണം റിസർവ് ഫുഡ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത് അതിന് മെറ്റാബോളിസം ഒക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള ഭക്ഷണം എടുത്തു വെക്കുന്നതാണ്. ഇനി പുതിയതായിട്ട് ഫോം ചെയ്ത സെൽസിന് എങ്ങനെ റിസർവ് ഫുഡ് മെറ്റീരിയൽസ് ഉണ്ടാവാം?
ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീടുകളിൽ നമ്മൾ പഠിക്കുന്ന സ്റ്റുഡൻസിന് അങ്ങനെ നീക്കിയിരിപ്പ് കുറവായിരിക്കും. പോട്ടെ, കുഞ്ഞുമക്കൾ ഉണ്ടാവല്ലോ ജനിച്ച് ഓടി നടക്കുന്ന 4-5 വയസ്സുള്ള കുട്ടികൾ, അവരെല്ലാം എവിടെയാ റിസർവ് മെറ്റീരിയൽസ്, അവരെല്ലാം എവിടെയാ പൈസ ഉണ്ടാവുക, സ്റ്റോർ ബാങ്ക് ബാലൻസ് അവർക്ക് വല്ലതും ഉണ്ടാവോ? ഇല്ല. എന്താ കാരണം? അവര് ആരും മെച്യൂരിറ്റിക്ക് എത്തിയിട്ടില്ല. അവരുടെ ഡ്യൂട്ടി അതല്ല, അവര് അവിടെ പഠിച്ച് കളിച്ച് വളരുക അല്ലെ. അതുപോലെ വളരുന്ന സെൽസാണ് മെച്യൂരിറ്റി, അതായത് ഡിവൈഡ് ചെയ്ത് വളർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ ഉണ്ടോ? എപ്പോഴാണ് വാക്യൂം ഉണ്ടാവുക എന്ന് വെച്ചാല്, ഇതിങ്ങനെ ശേഷം ഇതാണ് കുറച്ചുകൂടി ഇലോങ്ങേറ്റ് ചെയ്യും. ഇലോങ്ങേറ്റ് ചെയ്യുമ്പോ ന്യൂക്ലിയസ് സ്ഥലത്തേക്ക് മാറും, പിന്നെ ഒരു ഹോളും ഫോം ചെയ്യും. ഇതിനാണ് നമ്മൾ വാക്യൂൾ എന്ന് പറയാം. മെരിസ്റ്റമാറ്റിക് റീജിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റീജിയൻ ആണ് കേട്ടോ. ഈ റീജിയൻ എന്ന് പറഞ്ഞ പേരാണ് മെരിസ്റ്റമാറ്റിക് റീജിയൻ എന്ന് പറയുന്നത്. ആക്റ്റീവ്ലി ഡിവൈഡിങ് റീജിയൻ ആണ്. ഈ റീജിയൻ കഴിഞ്ഞു കഴിഞ്ഞാൽ റീജിയൻ ഓഫ് ഇലോങ്ങേഷൻ ആണ്. ഇലോങ്ങേറ്റഡ് സെൽസിനെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കുറച്ച് ലെയർ കംപ്ലീറ്റ് എങ്ങനെയാണ് ഇലോങ്ങേറ്റഡ് സെൽസിന് ലെയർ? എന്താ കാരണം? പയ്യെ പയ്യെ ആ സെൽസ് എന്താവാൻ തുടങ്ങി, മെച്ചൂർ ആവാൻ തുടങ്ങി. മെച്ചൂർ ആയിട്ടില്ല കേട്ടോ. മെച്ചൂർ ആവാൻ തുടങ്ങിയതിന്റെ ഭാഗമായിട്ട് എന്ത് ഫോം ചെയ്തു? അവരെന്ത് ഇലോങ്ങേറ്റ് ചെയ്തു. ന്യൂക്ലിയസ് ഉണ്ട്, അവർക്ക് എല്ലാവർക്കും ന്യൂക്ലിയസ് എല്ലാത്തിനും ഉണ്ടല്ലോ. വാക്യൂള് ഫോം ചെയ്യാൻ തുടങ്ങി, റിസർവ് ഫുഡ് മെറ്റീരിയൽസ് ഫോം ചെയ്യാൻ തുടങ്ങി. മനസ്സിലായോ? അതുകൊണ്ട് ഈ റീജിയനെ പറയുന്ന പേരാണ് റീജിയൻ ഓഫ് റൂട്ട് ക്യാപ്പ് അടിച്ചു. അതില് നമ്മൾ ഒരു പ്ലാന്റിന് മാത്രം സ്പൈഡർ പ്ലാന്റ്, സ്പൈഡർ ലില്ലിയുടെ വെറൈറ്റി പോലത്തെ സ്പൈഡർ ലില്ലി അല്ലട്ടോ, സ്പൈഡർ പ്ലാന്റ്. സ്പൈഡർ ലില്ലിയും സ്പൈഡർ പ്ലാന്റ് രണ്ടും രണ്ടാണ്. സ്പൈഡർ പ്ലാന്റിന്റെ വെറൈറ്റിക്ക് മാത്രം എന്തുണ്ട്? മൾട്ടിപ്പിൾ കലക്ടർ ഉണ്ട്, പിന്നെ മെരിസ്റ്റമാറ്റിക് റീജിയൻ, റീജിയൻ ഓഫ് ഇലോങ്ങേഷൻ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വരുന്ന റീജിയൻ ആണ് റീജിയൻ ഓഫ് മെച്ചുറേഷൻ. അത് കഴിഞ്ഞാൽ വരുന്ന റീജിയൻ എന്ന് പറയുന്നത് റീജിയൻ ഓഫ് മെച്ചുറേഷൻ. റീജിയൻ ഓഫ് മെച്ചുറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെയാണ് എന്ത് സംഭവിക്കുന്നത്? ഡിഫറൻസിയേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ് സംഭവിക്കുന്നത്. ഡിഫറൻസിയേഷൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടാവേണ്ടത് ഇവിടെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സെൽസിനും അതിൻ്റെതായ ഫങ്ഷൻസ് ഉണ്ടാവും. ഒരു കുഞ്ഞുകുട്ടി വലുതായി കഴിഞ്ഞ ശേഷം പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? ജോലിക്ക് പോകും. ഓരോരുത്തരും ഓരോ ജോലിക്ക് എന്തായാലും അസൈൻ ചെയ്യപ്പെടില്ലേ. ചിലവരെന്തോ ഡോക്ടേഴ്സ് ആവും, ചിലവർ എഞ്ചിനീയേഴ്സ് ആവും, ചിലവർ കാർപ്പനേഴ്സ് ആവും, ചിലവർ കൃഷിക്കാരാവും, ചിലവർ സ്പോർട്സിലേക്ക് പോകും, ചിലവർ ഓരോരോ വിഭാഗത്തിലേക്ക് പോകും അല്ലേ. അപ്പോ അതുപോലെ നമ്മൾ ഇവിടെ വരുന്ന ഒരു കാര്യമാണ് എന്തെന്ന് പറയുന്നത്? ഡിഫറൻസിയേഷൻ. ഇവിടെ സംഭവിക്കുന്ന കാര്യത്തിന് പറഞ്ഞ പേരെന്താണ്? ഡിഫറൻസിയേഷൻ. ഡിഫറൻസിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മെച്ചുറേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. മെച്ചൂർ ആയിട്ട് ഓരോ സെൽസും അത് അവരുടെ ഫങ്ഷൻ ചെയ്യാണ്. ഇത് വരുന്ന സെൽസ് ഒക്കെ ഗ്രോയിങ് സെൽസ് ആണ്. ഇവ ഇത് ഉൾപ്പെടെ ഗ്രോയിങ് സെൽസ് ആണ്. ഇവിടെ എത്തിയപ്പോൾ എന്താ സംഭവിച്ചു? ഡിഫറൻസിയേഷൻ സംഭവിച്ചു. ഓരോ സെല്ലുകൾക്കും ഓരോ ഫങ്ഷൻ കൊടുത്തു. ഇത് സൈലമായി, ചിലത് ഫ്ലോയമായി, ചിലത് എപ്പിഡർമിസ് ആയി, ചിലർ എൻഡോഡർമിസ് ആയി, ചിലർ പെരിസൈക്കിളായി. നമ്മൾ ഇതൊക്കെ എന്താന്ന് അനാട്ടമിയിലെ ക്ലാസ്സുകളിൽ വ്യക്തമായിട്ട് പഠിക്കട്ടോ. ഓരോരുത്തർക്കും ഓരോ ഫങ്ഷൻ കൊടുക്കുക, അതിനെ പറയുന്ന പേരെന്ന് പറയുന്നത് ഡിഫറൻസിയേഷൻ. അതുകൊണ്ട് തന്നെ ഈ റീജിയൻ നമ്മൾ പറയുന്ന പേരാണ് റീജിയൻ ഓഫ് മെച്ചുറേഷൻ. നമ്മളപ്പോ മൂന്ന് റീജിയൻ പഠിച്ചു. ഏതൊക്കെയായിരുന്നു? റീജിയൻ, മെരിസ്റ്റമാറ്റിക് റീജിയൻ പഠിച്ചു കേട്ടോ. ശരിക്കുള്ള പേരുകൾ ഞാൻ എഴുതാം. മെരിസ്റ്റമാറ്റിക് റീജിയൻ, ഈ റീജിയൻ പറഞ്ഞ പേരെന്തായിരുന്നു? മെരിസ്റ്റമാറ്റിക് റീജിയൻ. മെരിസ്റ്റമാറ്റിക് റീജിയൻ എന്ന് പറഞ്ഞാൽ ആക്റ്റീവ്ലി ഡിവൈഡിങ് സെൽസ് ഉള്ള റീജിയൻ ആണ്. എന്താണ് റീജിയൻ ഓഫ് ഇലോങ്ങേഷൻ. ഇലോങ്ങേഷൻ ആണ്. അതെന്താണ് റീജിയൻ ഓഫ് മെച്ചുറേഷൻ. അപ്പൊ പഠിച്ചില്ലേ? ഇനി ഒരു കാര്യം മനസ്സിലാക്കാൻ എന്താണെന്ന് വെച്ചാല്, ഈ റീജിയൻ ഓഫ് മെച്ചുറേഷൻ അവിടെ നിന്ന് ഇവരെങ്ങനെ ഡിവൈഡ് ചെയ്ത് പോവാ? കുറച്ച് കഴിയുമ്പോ ഈ മെരിസ്റ്റമാറ്റിക് സെൽസ് ഇലോങ്ങേറ്റ് സെൽസ് ആവും. അപ്പൊ എന്തോ ഇലോങ്ങേറ്റ് സെൽസ് മെച്ചുറേറ്റ് സെൽസ് ആയിട്ട് മാറും. ഇവനിങ്ങനെ ഡിവൈഡ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുക അല്ലേ. ഒരു ഒരു കുറച്ചാളെ കഴിയുമ്പോ ഇവനെന്തോ ഇലോങ്ങേറ്റഡ് ആയ സെൽസ് ആയിട്ട് മാറും. അപ്പൊ ഇലോങ്ങേറ്റഡ് മെച്ചുറേറ്റഡ് ആവും. അപ്പൊ ഓരോ ഓർഡറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ റീജിയൻ ഓഫ് മെച്ചുറേഷൻ അവിടെ നിന്നിട്ട് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? റൂട്ട് ലെയേഴ്സ് ഒറിജിനേറ്റ് ചെയ്യുന്നുണ്ട്. റീജിയൻ ഓഫ് മെച്ചുറേഷൻ അവിടെ നിന്ന് എന്ത് വരുന്നുണ്ട്? റൂട്ട് ലെയേഴ്സ് ഇങ്ങനെ ഒറിജിനേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ ആയിട്ടല്ലോ. എന്തിനു വേണ്ടിട്ടാ? അവരെ ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിട്ട്, അബ്സോർപ്ഷന്റെ ഫങ്ഷൻ ചെയ്യാൻ. അവർ ഡിഫറൻഷിയേറ്റഡ് സെൽസ് ആയിരുന്നല്ലോ. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഒരു റൂട്ട് ഹെയറിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്.
root cap, region of maturation, region of elongation, sorry, root cap, meristematic region, root cap, meristematic region, region of elongation, region of maturation. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു, ഓരോന്നിനും പ്രത്യേകതകൾ പഠിച്ചു, കാര്യങ്ങളൊക്കെ പഠിച്ചു. ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളതേ, ചില പ്ലാന്റ്സിൽ നമ്മൾ പറഞ്ഞു പാൻഡോറ എന്ന് പറയുന്ന സോറി പാൻഡനസ്, പാൻഡനസ് എന്ന് പറയുന്ന പ്ലാന്റ് ഉണ്ട്. പാൻഡനസ് എന്ന പ്ലാന്റ് എന്താ പ്രത്യേകത, മൾട്ടിപ്പിൾ റൂട്ട് ക്യാപ്പ് ഉണ്ട്. അതുപോലെ ഹൈഡ്രോഫൈറ്റ്സ് ഉണ്ടല്ലോ, ഹൈഡ്രോഫൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിൽ വളർന്ന ചെടികളാണ് ഹൈഡ്രോഫൈറ്റ്സ് പറയാം. ഈ ഹൈഡ്രോഫൈറ്റ്സിന് പ്രത്യേകത, ഹൈഡ്രില്ല അതുപോലത്തെ പ്ലാന്റ്സിന് പ്രത്യേകത, അവരുടെ റൂട്ടിന് റൂട്ട് ക്യാപ്പ് ആബ്സെന്റ് ആയിരിക്കും. അവരുടെ റൂട്ടിന് എന്ത് ആബ്സെന്റ് ആയിരിക്കും, റൂട്ട് ക്യാപ്പ് ആബ്സെന്റ് ആയിരിക്കും. പക്ഷേ അവിടെ വേറൊരു സ്ട്രക്ചർ പ്രസന്റ് ആണ്, അതിനെ പറഞ്ഞ പേരെന്താണ്, റൂട്ട് പോക്കറ്റ്സ്. അതായത് എയറൻ കൈമ സെൽസ് ആയിരിക്കും കേട്ടോ. അതായത് ഹൈഡ്രോഫൈറ്റ്സിന്റെ സെൽസിന് ഇതൊക്കെ ഉണ്ടാവും, റീജിയൻ ഓഫ് മെച്ചുറേഷൻ, റീജിയൻ ഓഫ് ഇലോങ്ങേഷൻ, റീജിയൻ ഓഫ് മെരിസ്റ്റമാറ്റിക് റീജിയൻ ഒക്കെ ഉണ്ടാവും. പക്ഷേ റൂട്ട് ക്യാപ്പിന് പകരം അവർക്ക് അത്ര ഫ്രിക്ഷൻ ഒന്നും വരുന്നില്ല, വെള്ളത്തിൽ പോയാൽ പോലെ. അപ്പൊ അവർക്ക് എയറൻ കൈമ, എയറൻ കൈമ എന്ന് പറഞ്ഞാൽ എന്താ, എയറൻ കൈമ എന്ന് പറഞ്ഞാൽ ഒരു സെല്ലിന്റെ അകത്ത് ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും, അപ്പൊ തന്നെ എയർ ട്രാപ്ഡ് ആയിരിക്കും. വാക്യൂഡ് അല്ലാതെ എയർ ട്രാപ്ഡ് ആയിട്ടുള്ള സെൽസിന് എയറൻ കൈമ എന്ന് പറയുന്നത്. ഈ എയറൻ കൈമ ഉള്ളത് കൊണ്ടാണ് താമരര എല്ലാം പൊന്തി കിടക്കുന്നത്. ഈ എയറൻ കൈമ ഉള്ളതുകൊണ്ടാണ് എന്താ താമര എല്ലാം പൊന്തി കിടക്കുന്നത്. ഒരുപാട് ടൈപ്പ് ഇലകള്, ഉദാഹരണമാണ് അസോള. അസോള എന്ന് പറയുന്നത് സാധാരണ നമ്മൾ മീനുകൾക്കൊക്കെ വളർത്തുമ്പോ ഇടുന്ന ഒരു ഇലയാണ് അല്ലെ, ഒരു ചണ്ടി പോലെ സംഭവമാണ്. ചണ്ടി പൊന്തി കിടക്കാൻ കാരണം, ഐക്കോറിയെ പൊന്തി കിടക്കാൻ കാരണം, അതിനൊക്കെ കാരണം എന്നിടയിൽ എയറൻ കൈമ പോലത്തെ സെൽസ് ഉള്ളതുകൊണ്ടാണ്, മനസ്സിലായോ. അതുപോലെ ഈ റൂട്ടിന്റെ അതില് ഈ സെൽസിൽ റൂട്ട് പോക്കറ്റ്സ് എന്ന് പറയുമ്പോൾ റൂട്ട് പോക്കറ്റ്സ് ഉണ്ടാകുന്ന എന്തുകൊണ്ടാണ്, എയറൻ കൈമ സെൽസ് കൊണ്ടാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്, റൂട്ട് ക്യാപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് കൂടി ഉണ്ട്. ഈ കലിപ്ര എന്ന് പറയുന്നത് ഒരു അത് എന്താ പറയാ, റിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. അതായത് അവര് ഫ്രിക്ഷൻ കാരണം ഈ കലിപ്ര നശിച്ചു പോയി കഴിഞ്ഞാൽ പുതിയ കലിപ്ര എന്ത് ചെയ്തുകൊണ്ടിരിക്കും, ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കലിപ്ര എന്തേലും കാരണവശാൽ നശിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നശിച്ചു പോയാൽ, ഫ്രിക്ഷൻ കാരണം നശിച്ചു പോയാൽ ഈ കലിപ്ര വീണ്ടും എന്തായി ഉണ്ടായിക്കൊണ്ടിരിക്കും, ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പക്ഷേ ഈ റൂട്ട് പോക്കറ്റ്സ് അല്ലെങ്കിൽ എയർ സാക്സ്, റൂട്ട് പോക്കറ്റ് അല്ലെങ്കിൽ എയർ സാക്സ്, ഈ എയർ സാക്സ് ഒരു പ്രാവശ്യം നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, പിന്നെ ഉണ്ടാകില്ല. നമ്മുടെ ന്യൂറോൺസിന്റെ ഒക്കെ പോലെയാ, മനസ്സിലായോ. ഈ എയർ പോക്കറ്റ്സ് അല്ലെങ്കിൽ എയർ സാക്സ് അല്ലെങ്കിൽ റൂട്ടിൽസ് എയർ പോക്കറ്റ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഈ കലിപ്രയുടെ ഫംഗ്ഷൻ ചെയ്യുന്ന ഈ പുള്ളി ഒരു പ്രാവശ്യം നശിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, ഉണ്ടാകില്ല. ഇതായിരിക്കാന ഹൈഡ്രോഫൈറ്റ്സ്. അപ്പൊ നമ്മൾ റൂട്ടിനെ കുറിച്ച് കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ റൂട്ടിന്റെ വിവിധ ഭാഗങ്ങൾ പഠിച്ചു. നമ്മൾ ഇന്ന് മെയിൻ ആയിട്ട് ലില്ലിയേസിയ എന്ന് പറഞ്ഞ ഒരു ഫാമിലിയെ കുറിച്ച് സംസാരിച്ചു. ലില്ലി വരുന്ന ഫാമിലി, ലില്ലി അതിന്റെ ലില്ലി ഫാമിലി എന്ന് അതിനെ വിളിക്കുന്നുണ്ട്. അതിന്റെ പ്രത്യേകത എന്തായിരുന്നു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പിഫിലസ് അല്ലെങ്കിൽ എപ്പിടെപ്പാലസ് എന്ന അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിരുന്നത്. അതായത് എന്താണ്, മൂന്നും കൂടി ഒരുമിച്ച് കാണാം, ടെപ്പലും ആൻഡ്രീഷ്യും ഒരുമിച്ച് കാണുന്ന ഒരു പ്രത്യേക തരപ്പെട്ട ഇപ്പൊ ഫാമിലിയാണ് അതെന്ന് പറയുന്നത്. പിന്നെ അതിൽ ഒരുപാട് മെഡിസിനൽ യൂസ്, അസ്പരാഗസ് കാണുന്നുണ്ട്, ഗ്ലോറിയോസ കാണുന്നുണ്ട്, അതുപോലെ ഒരുപാട് നല്ല വെറൈറ്റി അലോവേറ ഒക്കെ കാണുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ രണ്ട് ഇതിലും എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ എല്ലാം നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, താങ്ക് യു.